അഭിനവ് സുന്ദർ നമ്മോടൊപ്പം ഉണ്ട്. അഭിനവ്, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിന്റെ വിജയവും ഏതാണ്ട് ഇതേപോലെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതിനകത്ത് വിനീത് ശ്രീനിവാസൻ ഉണ്ട്, താങ്കൾ വിനീത് ശ്രീനിവാസന്റെ സഹസംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സും ഒരു സാധാരണ നമ്മൾ എവിടെയൊക്കെയോ കേട്ടിട്ടുള്ള കഥയാണ് അല്ലേ? അപ്പോൾ അതിലും നമ്മൾ വിസ്മയിപ്പിക്കുന്ന ഒരു വിജയമുണ്ടായി എന്നുള്ളത് 2022 പ്രത്യേകതയാണോ അഭിനവ്? ഡെഫിനറ്റ്ലി, ഇത് കുറേ കാലം ആയിട്ട് ഇതിൻ്റെ ഒരു പിന്നാലെ നടക്കുന്ന ഒരു ഞാൻ സിനിമ ലാസ്റ്റ് ഒരു 4-5 ഇയേഴ്സ് ആയിട്ട് ഇതിന് പിന്നിലായിരുന്നു. അപ്പം പിന്നെ ഈ കോവിഡ് കാരണം അതിന് 2 ഇയേഴ്സ് പിന്നെയും ഡിലേ ആവുകയും അങ്ങനെയൊക്കെ വന്ന് അവസാനം 2022 എനിക്ക് തോന്നുന്നു റൈറ്റ് ടൈം ആയിരുന്നു ഈ സിനിമ നടക്കേണ്ടത്. കാരണം ഈ വർഷം ഇപ്പം രതീഷ് സാർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പടങ്ങളെല്ലാം വിജയിച്ചിട്ടുള്ള സിനിമകൾ എല്ലാത്തിനും ഒരു പ്രത്യേകതകളുണ്ട്. കണ്ടന്റിന്റെ മുകളിലാണ് വിജയിച്ചിട്ടുള്ളത്, കണ്ടന്റ് ഇല്ലാത്ത സിനിമകൾ അങ്ങനെ വിജയിച്ചിട്ടില്ല. ആക്ച്വലി ഒരു സ്റ്റാർ വാല്യൂവിന്റെ മുകളിൽ മാത്രം സിനിമകൾ ഓടിയിട്ടില്ല ഈ വർഷം. അപ്പം ഈ വർഷം വളരെ നല്ലൊരു വർഷമായിട്ടാണ് തോന്നുന്നത്. അത് മലയാള സിനിമക്ക് വളരെ നല്ല ജനറലി ഒരു നല്ല വർഷമായിട്ട് തോന്നുന്നു. അപ്പം എന്റെ സിനിമ ഈ വർഷം ഇറങ്ങിയതും ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആൾക്കാർ നമ്മുടെ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ ഇവിടെ ആൾക്കാർ ഈ ഡയലോഗ് സ്വീകരിക്കും, അല്ലെങ്കിൽ ഈ സീനിൽ ഇങ്ങനെയായിരിക്കും റിയാക്ഷൻ, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഈ ആൾക്കാർ ഇവിടെ ചിരിക്കും, ഇവിടെ ആൾക്കാർ അത്ഭുതപ്പെടും, അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർ ഷോക്ക്ഡ് ആവും എന്ന് പറയുന്നൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കുറിച്ചു വെക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മൾ എപ്പോഴും ശരിയാവണമെന്നില്ല. പക്ഷെ ഈ വർഷം ഇന്ന് ഞാൻ ഓരോ ഷോ നമ്മൾ പല സിറ്റീസിലായിട്ട് ഞാൻ പോയിട്ട് ഈ സിനിമ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് ഓരോ ഷോ ഞാൻ കാണുമ്പോഴും നമ്മൾ വിചാരിക്കാത്ത നമ്മൾ വിചാരിച്ച സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ അതേ റിയാക്ഷൻ കിട്ടിയെങ്കിലും കൂടെ വിചാരിക്കാത്ത ആൾക്കാരാണ് ആ റിയാക്ഷൻ തന്നിരുന്നത്. ഇപ്പം ഞാൻ ഒട്ടും ഞാൻ ആക്ച്വലി ഇത് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഈ സിനിമ വന്നോളം വർക്ക്ഔട്ട് ആവുന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ നമ്മളൊരു ഒരു ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവുമല്ലോ. പക്ഷേ ഇത് ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് ആൾക്കാർ ഏറ്റെടുത്തു. അതൊരു പ്രധാനപ്പെട്ട വിഷയം അഭിനവ്, ഈ സൽഗുണ സമ്പന്നനാണല്ലോ എപ്പോഴും നായകൻ. ഇതിനകത്ത് നായകൻ നല്ല തരത്തിൽ വില്ലത്തരമുള്ള ആളാണ്. ആ വില്ലത്തരം കാണിക്കുമ്പോൾ പോലും ആ വില്ലന്റെ കൂടെയാണ് നമ്മൾ, ആ അത് നന്നായി എന്നാണ്. ഒരു സീനിയർ അഡ്വക്കേറ്റിനെ ചതിച്ചു കൊല്ലുമ്പോൾ അതൊരു സ്വാഭാവികമായ രീതിയിൽ എടുക്കുന്ന വിധത്തിലൊരു കാർട്ടൂൺ സ്വഭാവത്തോടുകൂടി നമ്മൾ സിനിമ കാണാൻ തുടങ്ങുന്നുണ്ടോ? അതെ, ഇത് മേ ബി അതിന്റെ നമ്മള് അത്രയും വോയിസ് ഓവേഴ്സ് വെച്ച് നമ്മൾ ഓഡിയൻസിനെ അത്രയും കണക്ട് ചെയ്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. മേ ബി വിനീത് ശ്രീനിവാസൻ എന്ന ഒരു ആക്ടറിന്റെ ഇൻവോൾവ്മെന്റ് ആയിരിക്കാം. കാരണം അദ്ദേഹം അത്രയും ഓഡിയൻസിന് ഒരു ഫാമിലി ഓഡിയൻസ് ആയിട്ട് ജനറലി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ് അല്ലെ. അപ്പൊ അദ്ദേഹം എത്ര വില്ലത്രയും ചെയ്താൽ ആൾക്കാർക്ക് ഹേറ്റ് ചെയ്യാൻ കുറച്ച് വിഷമമാണ്. അപ്പം അതും കൂടി ഉണ്ടാവാം, കുറെ ഫാക്ടേഴ്സ് ഇൻവോൾവ് ആണ് ഇതിലൊക്കെ. പക്ഷെ നമ്മൾ വിചാരിക്കാത്ത ലെവലിലോട്ട് ആക്ച്വലി ഈ സിനിമ വിചാരിക്കാത്ത ലെവലിലെ ആൾക്കാർ ഇതിനെ ഏറ്റെടുത്തു എന്ന് കാണുമ്പം ശരിക്കും അത്ഭുതം തോന്നിയിരുന്നു. ഇപ്പം ഒരു സെക്കൻഡ് ഹാഫിൽ ഒരു ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു ഇൻസിഡന്റ്, ഒരു ബസ് ആക്സിഡന്റ് പോലെ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ എന്റെ മുന്നിൽ ഞാൻ തിരുവനന്തപുരത്ത് ഒരു സിനിമ ഈ തിയേറ്ററിൽ കയറിയപ്പം മുന്നിലെ ഫാമിലി കുറച്ച് എൽഡർലി ആയിട്ടുള്ള ലേഡീസ് ഒക്കെ കൈയടിക്കുകയായിരുന്നു ചിരിച്ചിട്ട്. അപ്പം ഞാൻ അത് കാണുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയിരുന്നു ആക്ച്വലി. അപ്പം അതൊക്കെ ഞാൻ ശരിക്കും ഞാൻ നമ്മൾ വിചാരിക്കാത്തതിന്റെ അപ്പുറമാണ് ചില കാര്യങ്ങൾ. നമ്മളെല്ലാം ഒന്നും നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായത് അന്ന്. പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മള് നിങ്ങളുടെ ഒരു കലാപരമായിട്ടുള്ള വിലയിരുത്തലുണ്ടല്ലോ, ആ വിലയിരുത്തൽ നടത്തിയ ഒരു പടവും അങ്ങനെ പൊളിഞ്ഞു പോയതായി തോന്നിയിട്ടില്ല. ഒരു വളരെ എക്സ്പെക്റ്റേഷനോടുകൂടി വളരെ കരുതലോടുകൂടി ഒരു കഥ തിരഞ്ഞെടുത്തപ്പോൾ സൗദി വെള്ളക്ക പോലുള്ളൊരു സിനിമയൊക്കെ പരാജയപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, നോക്കൂ സന്ദീപ് സേനെ പോലെ ഒരു നിർമ്മാതാവ് ഇത്രയൊക്കെ അവലോകനം ചെയ്ത് ഒരു ചെറിയ കഥയെടുത്ത് വളരെ ചെറിയ താരങ്ങളെ മാത്രം അഭിനയിച്ച് എന്നാൽ വളരെ സൂക്ഷ്മമായി വളരെ കൃത്യമായ സാങ്കേതിക തികവോടുകൂടി ചെയ്ത ഒരു പടം പൊട്ടി പോയിരുന്നൊക്കെ പറയായിരുന്നു. പക്ഷേ സൗദി വെള്ളക്ക വിജയിച്ചു. അപ്പോൾ നിങ്ങളുടെ അസസ്മെന്റ് ഉണ്ടല്ലോ, അത് പ്രേക്ഷകന് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് 2022 പ്രത്യേകതയായി ഞാൻ കാണുന്നത്. അതെ അതെ, വളരെ കറക്റ്റാണ്. കാരണം ഇതാണ്, ഇവോൾവ് ആയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇവോൾവ് ആയിട്ടുണ്ട് ഓഡിയൻസ്. അവരുടെ ടേസ്റ്റും ഭയങ്കരമായിട്ട് ഇവോൾവ് ആയിട്ടുണ്ട്. ആൻഡ് ധൈര്യത്തോടെ നമുക്ക് ഇനിയും കുറെ നമുക്ക് മനസ്സിൽ ശരിയാണെന്ന് തോന്നിയത് ഓണസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനും നമ്മുടെ ശൈലിയിൽ പറയാം, നമ്മുടെ രീതിയിൽ പറയാം. നമുക്ക് പുതുമയെല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്ന ഓഡിയൻസ് ആയിട്ടുണ്ട് ഇപ്പം. പണ്ടേ ഓഡിയൻസ് മലയാള ഓഡിയൻസ് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം ഒരു കോവിഡിന് ശേഷം
ഭയങ്കരമായിട്ട് ഓഡിയൻസിന്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇവോൾവ് ആയിരുന്നു. മാത്രമല്ല ഒ ടി ടി ഒക്കെ വന്നതിന് ശേഷം സാധാരണഗതിയിൽ ഫെസ്റ്റിവൽ ക്രൗഡിന് മാത്രം കാണാൻ കഴിയുന്ന പല ചിത്രങ്ങളും കാണാൻ കഴിയുന്നു. എന്താണ് സാങ്കേതികത, എന്താണ് നല്ല സിനിമ എന്നത് സംബന്ധിച്ചൊക്കെ നല്ല വ്യക്തത ഇപ്പോൾ മലയാളി ഓഡിയൻസിനുണ്ട്.